2018 പ്രളയം ഇടുക്കി മുരിക്കാശ്ശേരിക്കാർക്ക് ഓർക്കാൻ ഇഷ്ടമില്ലാത്ത അനുഭവങ്ങൾ നൽകിയാണ് കടന്നുപോയത്. ഒരു കുടുംബത്തിലെ 3 പേരുടെ ജീവനെടുത്ത രാജപുരത്തെ ഉരുൾപൊട്ടൽ നാടിനെ ആകെ നൊമ്പരപ്പെടുത്തി. മരിച്ചവരിൽ ഒരാളുടെ മൃതദേഹം ഇതുവരെ കണ്ടെത്താനുമായിട്ടില്ല. 9-ാം തീയതി വെളുപ്പിന് 3 മണിക്ക് എന്നെ രാജപുരത്തു നിന്ന് ആളുകൾ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ വൈഫ് ഹൗസ് പൂർണ്ണമായി പോയി. അപ്പം ഞാൻ ആ വിളിച്ച ആളോട് ചോദിച്ചു ആളുകൾക്ക് എന്ത് പറ്റി. അപ്പോൾ ആളുകൾ മൊത്തം പോയി എന്നാണ് പറഞ്ഞത്. വന്നപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒന്നും കാണാനില്ല. വീടിരുന്ന ആ ഭാഗത്ത് ഒരു മണ്ണ് പോലും ഇവിടുന്ന് പൂർണ്ണമായി ഒലിച്ചു പോയ സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഈ നാട്ടിലെ കുറച്ച് പിള്ളേർ ഈ പ്രദേശം മുഴുവൻ സെർച്ച് ചെയ്ത് അമ്മയുടെ ഒരു കാല് നഷ്ടപ്പെട്ട ശരീരം വീണ്ടെടുത്തു. വീണ്ടും NDRF ഒക്കെ വന്നെങ്കിലും അവർക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് അവർ തിരിച്ചു പോവുകയാണ്. പ്രകൃതി അത്രയേറെ ദുരിതപൂർണ്ണമാണ്, ഇവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റുന്ന സാഹചര്യമില്ല എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോവുകയും പിന്നീട് 2 ദിവസം വീണ്ടും നഷ്ടപ്പെട്ടു പോയ അളിയൻ്റെയും ചേച്ചിയുടെയും ശരീരങ്ങൾ കിട്ടുന്നതിന് വേണ്ടി സെർച്ച് ചെയ്തെങ്കിലും നമുക്കൊന്നും കണ്ടെടുക്കാൻ പറ്റിയില്ല. കരികുളത്തിൽ മീനാക്ഷിയും മക്കളായ രാജനും ഉഷയും അന്തിയുറങ്ങുന്നതിനിടെ അർദ്ധരാത്രി പിന്നിട്ട് പുലർച്ചെ 3 മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ ഉരുൾപൊട്ടൽ 2018 5 വർഷം പിന്നിടുമ്പോൾ ഈ പ്രദേശമാകെ കാട് മൂടി ഉരുൾപൊട്ടലിന്റെ അവശേഷിപ്പുകളൊന്നുമില്ലാത്ത രൂപത്തിൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഞാൻ ചോദിച്ച ആളുകളെല്ലാം പോയെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ ഒരു സമാധാനം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. കാരണം വൈഫ് കിടന്നുകൊണ്ട് കാണുന്നു. കാരണം വൈഫിൻ്റെ അമ്മയും ചേട്ടത്തിയും ആങ്ങളെയും ആ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പം ഞങ്ങളൊരു 2 ദിവസം മുമ്പ് ചേച്ചിയോട് പറഞ്ഞതാണ് എന്നാൽ ഇങ്ങോട്ട് വാ, മാറി താമസിക്കാമെന്നുള്ള രീതിയിലല്ല. ചേച്ചി വേറെ ഒരു ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം ചേച്ചി വീട്ടിലുള്ളതുകൊണ്ട് എന്നാൽ വാ, ഇവിടുന്ന് പോകാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഓഗസ്റ്റ് 9 90 വയസ്സുള്ള മീനാക്ഷിയെയും 2 മക്കളെയും ഉരുൾപൊട്ടലെടുത്തത്. തിരച്ചിലിൽ ആദ്യം കിട്ടിയത് അറ്റ നിലയിൽ മീനാക്ഷിയുടെ ഒരു കാലായിരുന്നു, പിന്നീട് ശരീരവും. പിന്നെയും 30-ലധികം ദിവസങ്ങൾ കഴിഞ്ഞ് മണ്ണിൽ പൊതിഞ്ഞ മകൾ ഉഷയുടെ ശരീരവും കിട്ടി. രാജൻ മാത്രം ഇന്നും കാണാമറയത്ത്. ചേട്ടൻ്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ കാലിൻ്റെ ഒരു അസ്ഥിയുടെ ഒരു കഷ്ണം കിട്ടിയിരുന്നു. അത് ഐഡന്റിഫൈ ചെയ്തു, ആളുടെയാണെന്ന് DNA ടെസ്റ്റ് ഒക്കെ നടത്തി. മൃതദേഹം കണ്ടെത്താത്തതിനാൽ രാജന്റെ പേരിലുള്ള നഷ്ടപരിഹാരം മാത്രം ഇതുവരെ കുടുംബത്തിന് കിട്ടിയിട്ടില്ല. മരണത്തിന്റെ പേരിലുള്ള നഷ്ടപരിഹാര തുകയ്ക്ക് വേണ്ടി മനഃപൂർവ്വം കുടുംബം പോയതുമില്ല. ദുരന്തമുണ്ടായ ആ ദിവസം സമീപ പ്രദേശങ്ങളിൽ പലയിടത്തും ഉരുൾപൊട്ടലിന് സമാനമായ രൂപത്തിലുള്ള മണ്ണിടിച്ചിലുണ്ടായി. പക്ഷേ ആൾനാശം സംഭവിച്ചത് ഇവിടെ മാത്രമായിരുന്നു. നിയാസ് റഹ്മാൻ, മനോരമ ന്യൂസ്, ഇടുക്കി.